ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ജെന്നാസ് റെസിപ്പീസ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ബനാന കേക്കാണ്. ഇത് നമ്മൾ വെറും ഒരു മുട്ടയും ഒരു പഴവും വെച്ചാണ് ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കേക്കാണിത്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഈ കേക്ക് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇതുപോലെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് എന്നിട്ട് നന്നായിട്ട് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇതേപോലുള്ള പാനിന് പകരം നിങ്ങൾക്ക് ഇത് കുക്കറിൽ വേണമെങ്കിലും ചെയ്ത് നോക്കാവുന്നതാണ്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാര ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എല്ലായിടത്തേക്കും ഒരുപോലെ എത്തുന്ന രീതിയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇവിടെ നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു വലിയ നേന്ത്രപ്പഴമാണ്. അത് ഇതുപോലെ വട്ടത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇത്ര ഒരു കനത്തിലാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് നിരത്തി വെച്ച് കൊടുക്കാം. ഈ പാനിൻ്റെ അടിഭാഗത്തേക്ക് നിരത്തി വെച്ച് കൊടുക്കുക. അടിഭാഗം നിറച്ച് ഫില്ലാവുന്ന രീതിയിൽ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാവുന്നതാണ് നമുക്ക്. ഇനി നമുക്ക് ഈ പാൻ ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ കേക്കിന് വേണ്ട ബാറ്റർ ഉണ്ടാക്കണം. അതിനു വേണ്ടി ഞാനൊരു ബൗളിലേക്ക് 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1/2 കപ്പ് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കണം. എന്നിട്ടൊരു സ്പൂൺ വെച്ചിട്ടോ ഇതുപോലെ ഒരു വിസ്ക് വെച്ചിട്ടോ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു മുട്ടയാണ്. മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് 1 മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഈ മുട്ടയും ഈ ഓയിലും കൂടി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആവുന്ന രീതിയിൽ 1 മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ വാനില എസൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ അതിന് പകരം നമുക്ക് ഏലക്കാപ്പൊടി 1/2 ടീസ്പൂൺ ചേർക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർക്കണം. ഞാൻ ഇതുപോലെ ഒരു അരിപ്പയിലൂടെ അരിച്ച് ചേർക്കുകയാണ്. അപ്പോൾ അരിപ്പയിലേക്ക് 1 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് പൗഡർ കയ്യിലില്ലാത്തവർക്ക് ബേക്കിംഗ് സോഡ, അതായത് നമ്മൾ അപ്പസോഡ എന്നൊക്കെ പറയുന്നത് അപ്പസോഡ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ചേർത്താൽ മതി അപ്പസോഡ ചേർക്കുകയാണെങ്കിൽ. പിന്നെ ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്തിട്ട് ഈ അരിപ്പയിലൂടെ നന്നായിട്ട് അരിച്ചിട്ട് മിക്സ് ചെയ്ത് അരിച്ച് ഈ ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സോഫ്റ്റായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് കുറച്ച് പാലാണ്. ഞാനിപ്പോൾ ഇവിടെ 5 ടേബിൾ സ്പൂൺ പാൽ എടുത്തിട്ടുണ്ട്. അത് കുറേശ്ശെ ആയിട്ട് ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആദ്യം നമുക്ക് 2 ടേബിൾ സ്പൂൺ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ബാക്കി പാൽ കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ മുഴുവൻ പാലും ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ ബാറ്റർ ഇപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ അടിയിലൊരു പഴയ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലേക്ക് നമ്മൾ പഴം നിരത്തിയിട്ടുള്ള പാൻ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമ്മുടെ ബാറ്റർ പഴം കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിൽ പഴം കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്ന് നന്നായിട്ട് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 20-25 മിനിറ്റ് വേവിച്ചെടുക്കണം. മൂടി വെച്ച് തന്നെ വേവിക്കുക. ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെക്കണം. അതൊന്ന് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അടിഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഒരു 25 മിനിറ്റിന് ശേഷം ഞാനിപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ കേക്ക് ഇപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ടൂത്ത് പിക്കോ മറ്റോ വെച്ചിട്ടൊന്ന് കുത്തി നോക്കാം. ഇപ്പോൾ നല്ല ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗമെല്ലാം നന്നായി ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇനി ഇത് ഒരു 5 മിനിറ്റ് ഇതേപോലെ തന്നെ ഇരിക്കട്ടെ. അതിന് ശേഷം നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. ഇത് നമ്മൾ കേക്ക് ഇപ്പോൾ നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അടിഭാഗം നമ്മൾ പഞ്ചസാരയൊക്കെ ചേർത്തത് കൊണ്ട് കുറച്ച് ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കേക്കാണ്. കാരണം ഈവനിങ് സ്നാക്കായിട്ടൊക്കെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതോ ഈ കേക്കിൻ്റെ ഉൾഭാഗമൊക്കെ ഇപ്പോൾ നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ കമൻറ്റ് ചെയ്യണം.
നിങ്ങൾ ആദ്യമായാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും വേണ്ടിയിട്ട് എൻ്റെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇൻഷാ അല്ലാഹ് ഇതുപോലുള്ള വീഡിയോയുമായി നമുക്ക് ഇനിയും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.